ഇത് ഐവ എന്ന് പറഞ്ഞ കമ്പനിയുടെ കോമ്പിനേഷൻ സോക്കറ്റാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. 349 രൂപ ആയി. ഇപ്പോൾ ഈ പാക്കിങ്ങിലൂടെയാണ് വന്നേക്കണേ. 40 പീസ് ഉണ്ട്. ഇത് നല്ലൊരു ബോക്സ് ഉണ്ട്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. പക്ഷെ എൻ്റെ ഇത് നിലത്ത് കടിയപ്പോൾ സൈഡൊക്കെ ഒന്ന് പൊട്ടിയുണ്ട്. ഇത് തുറക്കാം. 40 സോക്കറ്റുകളുണ്ട്. ഇതിനകത്ത് ഈ ചെറിയ സോക്കറ്റുകൾ വർക്കാവുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സാധനം ഇടേണ്ട ഒരു ഇതിനകത്ത്. ഓക്കെ, ഈ ചെറുതിട്ടിട്ട് നമ്മളിപ്പോൾ ഇതിനകത്തൊക്കെ ഇടാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് ബെഞ്ചിലിടാം. ഇതിൻ്റെ റൊട്ടേഷൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഫോർവേഡ് ബാക്ക്വേഡ്. ഇത് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. 349 രൂപയ്ക്കുള്ള സാധനമുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഒരു ഇതുണ്ട്, ചെറിയ ഇതിടാൻ വേണ്ടിയിട്ടുള്ള. ഇതും കുഴപ്പമില്ല, ഞാൻ നോക്കിയായിരുന്നു. ഇതില്ലേ ചെറുത് നമുക്ക് ഇതിൻ്റെയൊക്കെ ഉള്ളിലോട്ട് കയറ്റി നമുക്ക് ചെയ്യാൻ ചെറുതുണ്ട്. പിന്നെ ഇത് വലുതിനുള്ളത് വലുതുണ്ട്. ഇത് എത്രയാണ് സൈസ്? വലുത്. പിന്നെ ഇത് നമ്മൾ ഈ ലോക്കിൻ്റെ ഉള്ളിൽ കംപ്ലൈൻറ്റ് ഇത് കഴിഞ്ഞാൽ മാറ്റിയാളാണ്. ഇത് കംപ്ലൈൻറ്റ് ഓരോ എക്സ്ട്രാ തരുന്നുണ്ട് അവർ. ഈ വിലയ്ക്ക് ഇതൊരു എക്സ്ട്രാ കുഴപ്പമില്ല. അങ്ങനെ വലിയ ശക്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ലൈറ്റായിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് കുഴപ്പമില്ല, മെറ്റീരിയൽ കുഴപ്പമില്ല. ഫ്ലിപ്കാർട്ടിൻ്റെ അഷുറൻസ് ഉണ്ടാകും, അതുകൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. അല്ലെങ്കിൽ ഓർഡർ ചെയ്യില്ലായിരുന്നു. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഇതിന് വേണ്ടി ട്രൈ ചെയ്യാം. ഓക്കെ, ശരി.